Hi viewers, welcome to my channel Race from the Heart. ഇന്ന് എൻ്റെ ഗസ്റ്റ് ഒരു ബ്യൂട്ടിഫുൾ ആർട്ടിസ്റ്റാണ് ലാഞ്ചന. ലാഞ്ചനയുടെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ പെറ്റ് പോർട്ട്ഫോളിയോസിൻ്റെ സ്കെച്ചസ് ഉണ്ടാക്കലാണ്. അപ്പം ലാഞ്ചനയുടെ വിശേഷങ്ങൾ അറിയാം. ലാഞ്ചനയിലേക്ക്. Hi Lanchana, welcome to my YouTube channel Race from the Heart. Thank you so much for having me here. Okay, അപ്പം ലാഞ്ചനയുടെ ഒരു ഹോബിയാണ് ലാഞ്ചന ബിസിനസ്സിലേക്ക് കൊണ്ടുവന്നതെന്ന് പറഞ്ഞു. എന്നാണ് അത് സ്റ്റാർട്ട് ചെയ്തത്? ഹോബി എന്നും പറയാൻ പറ്റില്ല. ചെറുപ്പത്തിലൊക്കെ വരയ്ക്കാൻ ഇഷ്ടമുണ്ടായിരുന്നു. അത് പക്ഷെ അത് അങ്ങനെ തന്നെ പോയി. അങ്ങനെ അത് പഠിച്ചിട്ടുണ്ടോ? പഠിച്ചത് ചെറുപ്പത്തിൽ ഇങ്ങനെ ആർട്ട് ക്ലാസ്സസിലൊക്കെ അമ്മ അയച്ചു വിടുന്ന അങ്ങനത്തെ ക്ലാസ്സസ് അല്ലാണ്ട് സീരിയസ് ആയിട്ട് ഒരു ആർട്ട് കോഴ്സ് ചെയ്തിട്ടില്ല. പിന്നെ പാൻഡമിക് സമയത്താണ് ബോറടിച്ചപ്പോൾ ഡെയിലി സ്കെച്ച് ചെയ്യാൻ തുടങ്ങി. അപ്പോൾ അങ്ങനെ ഒരു ദിവസം ഒരു പെറ്റിനെ കണ്ട് അതിൻ്റെ പെറ്റിൻ്റെ ഫോട്ടോ ഇൻസ്റ്റാഗ്രാമിൽ കണ്ടിട്ട് അത് സ്കെച്ച് ചെയ്തിട്ടാണ് തുടക്കം. അപ്പോൾ അത് ബിസിനസ് ആയിട്ട് സ്റ്റാർട്ട് ചെയ്തിട്ട് ഇപ്പോൾ എത്ര നാളായി? ഓൾമോസ്റ്റ് 3 years, 2.5 years. ഓക്കെ, അപ്പം ഇൻസ്റ്റാ പേജിൽ കൂടെ ആണോ കസ്റ്റമേഴ്സ് റീച്ച് ഔട്ട് ചെയ്യുന്നത്? എങ്ങനെയാണ് ഇതന്ന് മാർക്കറ്റ് ചെയ്തതൊക്കെ? എങ്ങനെയാണ് സ്റ്റാർട്ട് ചെയ്ത പേജ്? എന്റെ പേഴ്സണൽ പേജ് തന്നെ ഞാൻ പിന്നെ അത് അങ്ങോട്ട് മാറ്റിയത്. അപ്പൊ ബിസിനസ് നെയിമും ലാഞ്ചന എന്നാണ്. ഓക്കെ ഓക്കെ. എനിവേ എന്റെ പേര് പെറ്റ് പോർട്രേറ്റ്സ് ബൈ ലാഞ്ചന എന്നാണ്. അപ്പൊ പിന്നെ ആ പേജ് അങ്ങനെ ലാഞ്ചന എന്ന് വെച്ചിട്ട് അതിൽ കോൺടാക്ട് ചെയ്യാനായിട്ട് കോൺടാക്ട് നമ്പർ ഒക്കെ കൊടുത്തിട്ടുള്ള ഇൻസ്റ്റാ പേജ് ആണ്? അതെ അതെ അതെ. ഓക്കെ, അപ്പൊ എങ്ങനത്തെ കസ്റ്റമേഴ്സ് ആണ് ലാഞ്ചനയ്ക്ക് വരുന്നത് കൂടുതൽ? പെറ്റ് പാരൻസ് ആണ് മോസ്റ്റ്ലി പെറ്റ്സ് ഉള്ളവര്. പക്ഷെ അതല്ലാണ്ട് കുറെ പേർക്ക് ഗിഫ്റ്റ് ചെയ്യാൻ ഇൻട്രസ്റ്റ്. പെറ്റ് പാരൻസിനെ അറിയുന്നവര് അവരുടെ ബർത്ത്ഡേസിനോ വല്ല ഒക്കേഷനോ അവർ ഗിഫ്റ്റ് ചെയ്യാനായിട്ട് എന്നെ അപ്രോച്ച് ചെയ്യാറുണ്ട്. ഇപ്പൊ അങ്ങനെ കുറെ ഗിഫ്റ്റിങ്ങിനും വരുന്നിട്ടുണ്ട്. ഓക്കെ, എത്ര സമയം എടുക്കാറുണ്ട് സാധാരണ ഒരെണ്ണം കംപ്ലീറ്റ് ചെയ്യാനായിട്ട്? അത് ഓരോ പെറ്റിനനുസരിച്ചിരിക്കും. ചിലത് 5 hours തന്നെ ഫിനിഷ് ചെയ്യാം, ചിലത് 40 hours 50 hours ഒക്കെ എടുത്തിട്ടുണ്ട്. പിന്നെ ചില പോർട്രേറ്റ്സിൽ ഒരേ പോർട്രേറ്റിൽ 4-5 പെറ്റ്സ് ഒരുമിച്ചുള്ളത് അവർക്ക് 4-5 ഡിഫറെന്റ് ഫോട്ടോസ് തരും. ഒരുമിച്ചുള്ള ഫോട്ടോസ് ആയിരിക്കില്ല, പക്ഷെ അവർക്ക് എല്ലാ പെറ്റും കൂടെ ഒരുമിച്ച് കാണാനുള്ള ഒരു ആഗ്രഹം ഉണ്ടാവും. അപ്പൊ അങ്ങനെ തരുമ്പോ അത് സമയം എടുക്കും. വെച്ചാൽ അതെല്ലാം കൂടെ അതപ്പോ നേരത്തെ തന്നെ പറയുമോ എനിക്ക് ഇത്ര ദിവസം വേണം? ഈ ഫോട്ടോ കാണുമ്പോ തന്നെ മനസ്സിലാവുമോ നമുക്ക് ഇത്ര ദിവസം? ഞാൻ ഓർഡർ എടുക്കുന്നതിന് മുമ്പേ പറയും ഞാൻ എത്ര ദിവസം എടുക്കും. അതിനനുസരിച്ച് തന്നെ ഞാൻ ഓർഡർ എടുക്കും. ഓക്കെ, അപ്പൊ ഇത് ഇപ്പൊ ചെയ്യാൻ തുടങ്ങിയതിന് ശേഷം എന്തെങ്കിലും സ്പെഷ്യലൈസ് ആയിട്ട് പഠിച്ചിട്ടുണ്ടോ? ഇല്ല, കൂടുതലും പഠിച്ചു എന്ന് പറഞ്ഞാൽ ഇങ്ങനെ ഞാൻ വേറെ ആർട്ടിസ്റ്റിനെ ഫോളോ ചെയ്യും ഇൻസ്റ്റാഗ്രാമിൽ. അപ്പൊ അവരുടെ വീഡിയോസ് നോക്കി പഠിക്കല്ലാണ്ട് കോഴ്സായിട്ട് പിന്നെ ഞാൻ പഠിച്ചിട്ടില്ല. ഇതൊരു ഇൻബോൺ ടാലന്റ് ആണ്. അങ്ങനെയല്ല, സ്റ്റാർട്ട് ചെയ്തപ്പോ ഭയങ്കര അത്ര നല്ലതൊന്നും ആയിരുന്നില്ല. പിന്നെ ഇപ്പൊ ഓൾമോസ്റ്റ് എവറി ഡേ ചെയ്യുന്നുണ്ടല്ലോ. ലാസ്റ്റ് 2.5-3 years ആയിട്ട് ചെയ്ത് അത് അങ്ങനെ. എന്തുകൊണ്ടാണ് ഈ പെറ്റ്സ് പോർട്രേറ്റിലേക്ക് ഇൻട്രസ്റ്റ് വരാൻ കാരണം? അതാ പറഞ്ഞ പോലെ എൻ്റെ ഒരു കസിൻ ആളുടെ പെറ്റിന്റെ ഫോട്ടോ ഇൻസ്റ്റാഗ്രാമിൽ ഇട്ടു. അപ്പൊ അന്നൊരു ദിവസം എന്താ സ്കെച്ച് ചെയ്യാന്ന് ആലോചിച്ചപ്പോ അത് സ്കെച്ച് ചെയ്തേ ഉള്ളൂ. അപ്പൊ എനിക്ക് ഭയങ്കര ഇഷ്ടമായി അത് സ്കെച്ച് ചെയ്തപ്പോ. പിന്നെ എന്റെ ഫ്രണ്ട് അത് കണ്ടിട്ട് ആളുടെ പെറ്റിനെ സ്കെച്ച് ചെയ്യാമോ ചോദിച്ചു. അങ്ങനെ ഒരു 2-3 ഫ്രണ്ട്സിനെ ഞാൻ ചെയ്തു. പിന്നെ എനിക്ക് ഭയങ്കര ഇഷ്ടമായി. ബാക്കിയുള്ള ആർട്ടിനേക്കാളും ഞാൻ ചെയ്യുന്നത് ഇത് വെറൈറ്റിയാണ്. എനിക്കും അത് കാണാൻ ഇഷ്ടപ്പെട്ടു. അതിന് ഫൈനൽ റിസൾട്ട് വാസ് ഗുഡ്. ഞാൻ ചെയ്യുന്നത് എനിക്ക് ഒരു സാറ്റിസ്ഫാക്ഷൻ ഉണ്ടായിരുന്നു. അങ്ങനെയാണ് അതിലേക്ക് ഇൻട്രസ്റ്റ് വന്നത്. മൗത്ത് ടു മൗത്ത് പബ്ലിസിറ്റിയും കൂടെ ഉണ്ടോ? മൗത്ത് ടു മൗത്ത് പബ്ലിസിറ്റി അങ്ങനെ ഇല്ല. നമുക്ക് അറിയുന്ന ആൾക്കാരെ മീറ്റ് ചെയ്യുമ്പോൾ അവരോട് പറയാല്ലാണ്ട് മോസ്റ്റ്ലി ഇൻസ്റ്റാഗ്രാമാണ്. പിന്നെ ഒരു പെറ്റ് കാർണിവലിൽ ഇവിടെ കൊച്ചിയിൽ ഉണ്ടായിരുന്നു. അതിൽ ഞാൻ പാർട്ടിസിപ്പേറ്റ് ചെയ്തിരുന്നു. അവിടെ ഒരു സ്റ്റോൾ ഇട്ടിരുന്നു. അങ്ങനെയാണ് കുറച്ച് കൊച്ചി. അതർവൈസ് കേരളയിൽ അത്ര എനിക്ക് ഫോളോവേഴ്സ് ഉണ്ടായിരുന്നില്ല. അപ്പൊ അതിൽ കൂടെ കുറച്ചും കൂടെ കൊച്ചിയിലത്തെ ആൾക്കാർക്ക് പേജ് അറിഞ്ഞ് കുറേയും കൂടെ അങ്ങനെ. ഇല്ലെങ്കിൽ എന്റെ മോസ്റ്റ്ലി ഫോളോവേഴ്സ് ചെന്നൈയും. ലാഞ്ചന ഫ്രം ചെന്നൈ? ഞാൻ ചെന്നൈയാണ്. എത്ര നാളായി കൊച്ചിയിൽ വന്നിട്ട്? ഒരു 1.5 കൊല്ലം. അത്രേ ആയിട്ടുള്ളൂ. ഓക്കെ, അപ്പം ഈ ഇത് സ്കെച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് ആവശ്യമുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ എവിടെ നിന്നാണ് സോഴ്സ് ചെയ്യുന്നത്? മെറ്റീരിയൽസ് ഓൺലൈനാണ്. കൊച്ചിയിൽ അതിന് വേണ്ടിയിട്ടുള്ള ഷോപ്സും കാര്യങ്ങളും ഒക്കെ കൊച്ചിയിലുണ്ട്. ക്രാഫ്റ്റ് സ്റ്റേഷൻ ഇവിടെ അവിടെ നിന്നൊക്കെ മേടിക്കുന്നുണ്ട്. പക്ഷെ മെജോറിറ്റി ഓൺലൈനാണ്. ഓക്കെ ഓക്കെ. ഇതിപ്പം നമുക്കൊരു പാഷനായിട്ട് തീരുമ്പോൾ നമ്മൾ വേറെ ഏതെങ്കിലും ഒരു ഡിഫറെൻറ്റ് ഫീൽഡ്, അതായത് ആൾക്കാരുടെ സ്കെച്ചസും കൂടെ ചെയ്യണം തോന്നിയിട്ടുണ്ടോ?
തോന്നിയിട്ടുണ്ട്, ചെയ്തിട്ടുണ്ട്. പക്ഷെ എനിക്ക് ആ പെറ്റ്സ് ചെയ്യുന്ന അത്ര സാറ്റിസ്ഫാക്ഷൻ കിട്ടിയിട്ടില്ല. അപ്പോൾ ആദ്യം എടുക്കുമെന്ന് പറഞ്ഞ് കുറച്ച് ചെയ്തിരുന്നു, 2-3 പോർട്രേറ്റ്സ് ചെയ്തിരുന്നു. പക്ഷേ എന്തോ എനിക്ക് അത് ശരിയായി. ഓക്കെ, ഫാമിലിനെ കുറിച്ച് പറയുമോ? ആരൊക്കെയുള്ള ഫാമിലി? ഇവിടെ ഇപ്പൊ കൊച്ചിയിൽ എൻ്റെ ഹസ്ബൻഡും എനിക്കൊരു മോനും ഉണ്ട്. ഓക്കെ, മോൻ എത്രാം ക്ലാസ്സിലാണ്? 2nd ഗ്രേഡിൽ പഠിക്കുന്ന, 7 വയസ്സ്. ഓക്കെ, അപ്പൊ ലാഞ്ചന ചെന്നൈയിൽ നിന്നാണ് വരുന്നതെന്ന് പറഞ്ഞല്ലോ. അപ്പം ഇവിടെ വന്നപ്പം കണ്ട ഡിഫറൻസ് എന്തൊക്കെയാണെന്നൊന്ന് പറയാമോ? ഇതിങ്ങനെ സ്റ്റാർട്ട് ചെയ്തൊരു ബിസിനസ്സിലേക്ക് വന്നപ്പോൾ അതിന് എന്തൊക്കെ തടസ്സങ്ങളാ വന്നേ? എന്തെങ്കിലും അങ്ങനെ ഒരു എല്ലാം ഓൺലൈൻ ആയ കാരണം എനിക്ക് അങ്ങനെ സ്ഥലം വ്യത്യാസം ഉണ്ടായിരുന്നിട്ടില്ല. എല്ലാം ഓൺലൈൻ ആണല്ലോ. വരുന്നവരെല്ലാം ഡിഫറെന്റ് കൈൻഡ് ഓഫ് ആൾക്കാരും ഫ്രം ഓൾ ഓവർ ദ വേൾഡ്. ഇൻഫാക്ട് അതിലൊരു ഡിഫറൻസ് അതിന്നൊരു ഡിഫറൻസ് ഉണ്ടായിട്ടില്ല. നോർത്ത് ഇന്ത്യയിൽ നിന്നൊക്കെ ആൾക്കാർ കസ്റ്റമേഴ്സ് ഉണ്ട്, കുറേ ഉണ്ട്. ഇപ്പം നമുക്ക് പെറ്റ്സിന് കുറച്ചും കൂടെ ഇമ്പോർട്ടൻസ് കൊടുക്കുന്ന ഒരു രീതിയിലേക്ക് വന്നു എന്ന് തോന്നുന്നുണ്ട് നമ്മുടെ സൊസൈറ്റി. ഡെഫിനറ്റ്ലി. ഇൻഫാക്ട് കുട്ടികളെക്കാളും എല്ലാവർക്കും അവരുടെ പെറ്റ്സിനോടാണ് ഇപ്പൊ തോന്നുന്നത്. ഇപ്പൊ എത്രത്തോളം സ്കെച്ചസ് ചെയ്ത് കാണും ഇപ്പൊ ടോട്ടൽ നമ്പർ ഒന്ന് എടുക്കുമ്പോൾ? 100+ ചെയ്തിട്ടുണ്ടാവും. ഓക്കെ, അപ്പോൾ ലാഞ്ചന ഇപ്പം കംപ്ലീറ്റ് ചെയ്തിട്ടുള്ള വർക്ക്സ് ഒന്നും അധികം നമ്മളുടെ കയ്യിൽ വെക്കാറില്ല എന്ന് പറയുന്നുണ്ടല്ലോ. അപ്പം അങ്ങനെ ഒരു എക്സിബിഷനോ എന്തെങ്കിലും ചെയ്യണം തോന്നിയിട്ടുണ്ടോ? ആഗ്രഹമുണ്ട്. പക്ഷെ ഞാനിപ്പോ കമ്മീഷൻ ബേസിസിൽ ചെയ്യുന്ന കാരണം വരച്ചു കഴിയുമ്പോൾ ഒരു 10-15 ഡേയ്സിൽ അത് കൊറിയർ ചെയ്ത് കൊടുക്കും. അത് കാരണം അങ്ങനെ ഒരു എക്സിബിഷനായിട്ട് വെക്കാൻ പറ്റിയിട്ടില്ല. പക്ഷെ ഭയങ്കര ഒരു ആഗ്രഹമുണ്ട്. ഇപ്പൊ കാർണിവലിനൊക്കെ ഞാൻ അതിന്റെ ഫോട്ടോസ് ഡിസ്പ്ലേ ചെയ്ത് വെച്ചിരുന്നു. പക്ഷെ ഒരു ഹാർഡ് കോർ ഒരു ആർട്ടിസ്റ്റ് ആകുമ്പോൾ ഒരു എക്സിബിഷൻ വെക്കാനുള്ള ഒരു ആഗ്രഹമുണ്ട്. അത് ഫ്യൂച്ചറിൽ വേറെ എന്തെങ്കിലും പ്ലാൻ ചെയ്യണമെന്നുണ്ട്. പിന്നെ ഇത് എങ്ങനത്തെ കൊറിയർ സർവീസും കാര്യങ്ങളൊക്കെയാണ്, പാക്കേജിങ്ങും കാര്യങ്ങളും ഒക്കെ ഇത് ഭയങ്കരമായിട്ട് കെയർ ചെയ്യണമല്ലോ, അവിടം വരെ ഡാമേജ് ഇല്ലാണ്ട് എത്താനൊക്കെ. അതൊക്കെ എങ്ങനെയാണ് ചെയ്യുന്നത്? ഞാൻ നീറ്റായിട്ട് മൗണ്ട് ചെയ്ത് ഒരു ഹാർഡ് സർഫേസിൽ മൗണ്ട് ചെയ്തിട്ട് പിന്നെ റാപ്പ് ചെയ്തിട്ടാണ്. ഇത് കഴിഞ്ഞിട്ട് നമ്മൾ അവിടെ ചെല്ലുമ്പോൾ എന്തൊക്കെ കെയർ ആണ് നമ്മൾ കൊടുക്കേണ്ടത് സാധാരണ ഇത് ഫ്രെയിം ചെയ്യുമ്പോൾ? അതെ, ഐ ഓൾവേസ് സജസ്റ്റ് ഇമ്മീഡിയറ്റ് ആയിട്ട് ഫ്രെയിം ചെയ്യണം. എന്നുവെച്ചാൽ അത്രയും ഇല്ലെങ്കിൽ ഡസ്റ്റും അത് ഇതൊക്കെ എക്സ്പോഷറിന് ചാൻസസ് അതെ. പുറത്തെടുത്ത് വെക്കുകയാണെങ്കിൽ ഞാൻ കൊടുക്കുന്നതിൽ അങ്ങനെ സേഫ് ആയിട്ട് വെച്ചാൽ കുഴപ്പമില്ല. പക്ഷെ പുറത്ത് വെക്കാൻ ഐ ഡോണ്ട് സജസ്റ്റ്. പിന്നെ സൺലൈറ്റിന് ഡയറക്റ്റ് സൺലൈറ്റ് ഉള്ള സ്ഥലത്തിൽ വെക്കരുത്. അതർവൈസ് ഇറ്റ്സ് ഓക്കെ. മോൻ സ്കെച്ച് ചെയ്യോ? മോന് ഭയങ്കര ഇഷ്ടമാണ്. ആണോ? മോനെ പഠിപ്പിക്കാറുണ്ടോ? പഠിപ്പിക്കാറില്ല, ഞാൻ ആളെ വിടും. ഞാൻ പിന്നെ വരയ്ക്കുന്നത് കാണുമ്പോൾ പിന്നെ ആളും ആളുടെ കളർ പെൻസിലും ഇതൊക്കെ എടുത്ത് ഇഷ്ടമായിട്ട്. ലാഞ്ചന ഇങ്ങനെ ഇൻട്രസ്റ്റ് ഉള്ള ഹോബീസ് ബിസിനസ്സിലേക്ക് വരാൻ ആഗ്രഹിക്കുന്ന കുട്ടികൾക്ക് കൊടുക്കുന്ന ടിപ്സ് എന്തൊക്കെയായിരിക്കും? ആദ്യം എൻ്റെ ടിപ്പ് എന്ന് വെച്ചാൽ എന്താ പാഷൻ എന്ന് കണ്ടുപിടിച്ചിട്ട് അതിൽ ചെയ്യുക. എന്നുവെച്ചാൽ ബിസിനസ് എന്ന് പറഞ്ഞിട്ട് ഞാനും കുറേ ട്രൈ ചെയ്തിട്ടുണ്ട്. പക്ഷേ ഐ തിങ്ക് വെൻ ഇറ്റ് കംസ് ടു യുവർ പാഷൻ യു ഗിവ് ഇറ്റ് ഓൾ, 100% നമ്മൾ കൊടുക്കും. അപ്പം നമ്മുടെ പാഷൻ എന്താന്ന് മനസ്സിലാക്കി ചെയ്താൽ അത് ക്ലിക്ക് ആവും. പിന്നെ ഇത് വളരെ ഒരു റെയർ ആയിട്ടുള്ളൊരു ടാലൻ്റ് ആണല്ലോ. അപ്പം അതിന് ഒരു അപ്രീസിയേഷൻ വേണ്ടതുപോലെ കിട്ടുന്നുണ്ടെന്ന് ലാഞ്ചനയ്ക്ക് തോന്നിയിട്ടുണ്ടോ ഇപ്പോൾ? തീർച്ചയായിട്ടും ഉണ്ട്. എസ്പെഷ്യലി ഈ പെറ്റ് പാരൻസ് എൻ്റെ കയ്യിൽ നിന്ന് മേടിക്കുന്നവര് ദേ ആർ ലൈക്ക് അവരുടെ വാക്കുകളും ചിലരൊക്കെ ഫോൺ ചെയ്തൊക്കെ വിളിക്കും അത് പറയാൻ. വളരെ ഹാപ്പി ആയിട്ട് കുറേ പോർട്രേറ്റ്സ് ഈ പെറ്റ്സ് ഹു പാസ്ഡ് അവേ അവരുടെ ഓർമ്മയ്ക്കായിട്ട് അവർ മേടിക്കും. അപ്പൊ അത് പോർട്രേറ്റ്സ് കിട്ടി കഴിഞ്ഞിട്ട് അവർ വിളിച്ച് കരഞ്ഞൊക്കെ സംസാരിക്കുമ്പോൾ അത് തന്നെ ഒരു സന്തോഷമാണ്. അങ്ങനെ എന്തെങ്കിലും ഒരു ഇൻസിഡന്റ് ഉണ്ടോ മറക്കാൻ പറ്റാതെ ലാഞ്ചനയ്ക്ക് പറയാൻ പറ്റുന്ന ഏതെങ്കിലും ഒരു കസ്റ്റമറിന്റെ? കുറേ ഉണ്ട്. അത് ഞാൻ പറഞ്ഞു, ഒരു മോള് ആളുടെ അച്ഛൻ്റെ ഡോഗിന് മരിച്ചുപോയ ഒരു ഡോഗിനെ വരച്ച് ഗിഫ്റ്റായിട്ട് കൊടുത്തിരുന്നു. അപ്പൊ ആ നമ്പർ കണ്ടിട്ട് ആളെന്നെ വിളിച്ച് ഭയങ്കര ഇതായിരുന്നു. അപ്പൊ അതൊക്കെ കേൾക്കാൻ ഒരു നല്ല. ആൻഡ് പേരൻസിനെ കുറിച്ച് പറയും. പേരൻസ് എന്താ പറയണേ, ഇങ്ങനെ ഒരു ടാലന്റ് ഇങ്ങനെ ബിസിനസ്സിലേക്ക് വന്ന് മോൾ ഇത്രയും എത്തി എന്നുള്ളത് കാണുമ്പോൾ? പേരൻസ് ഡെഫിനറ്റ്ലി പ്രൗഡ് ആയിരിക്കില്ല? അതെ അതെ, ഫുൾ സപ്പോർട്ടാണ് എല്ലാവരും. അപ്പം ഇപ്പം നമ്മുടെ വീട്ടിൽ ഈ കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ നമ്മൾ സ്പെഷ്യലായിട്ട് ഒരു സ്പേസ് തന്നെ വെക്കാറുണ്ടോ? ഉണ്ട്. സ്റ്റാർട്ട് ചെയ്തപ്പോ റൂമിനകത്ത് തന്നെ ഒരു സൈഡിലിരുന്നായിരുന്നു ചെയ്തിരുന്നത്. അതിനെന്തൊക്കെ പ്രിപ്പറേഷൻസാ ചെയ്തിരിക്കണേ? വീട്ടില് നമുക്കൊരു സ്പേസ് ഇതിനായിട്ട് തന്നെ വെച്ചിട്ടുണ്ടോ? അതെ അതെ. ഇപ്പൊ സ്പേസ് ഇപ്പൊ ഞാനും മോനും ആളുടെ ഒരു സ്റ്റഡി സ്പേസും ഞാൻ ആർട്ട് റൂമായിട്ട് ഒരു റൂം അങ്ങനെ കൺവേർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പൊ
പിന്നെ ഫുൾ വർക്ക് ചെയ്യുമ്പോൾ പിന്നെ അത് ഫുൾ സ്പേസിൽ നമുക്ക് ഫോക്കസ് ചെയ്തിട്ട് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇത് പഠിക്കണം എന്നൊക്കെ ആഗ്രഹമുള്ള കുട്ടികൾ ഉണ്ടാവുമല്ലോ, അപ്പോൾ അങ്ങനെയുള്ള കുട്ടികൾ കോണ്ടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ പഠിപ്പിക്കാൻ താല്പര്യമുണ്ടോ? താല്പര്യമുണ്ട്, പക്ഷെ ഞാൻ തന്നെ പഠിക്കാത്ത കാരണം എനിക്ക് എന്താ പഠിപ്പിക്കാത്തത് എന്നുള്ള ഒരു കോൺഫിഡൻസ് വന്നിട്ടില്ല. പക്ഷെ തീർച്ചയായിട്ടും ഫ്യൂച്ചറിൽ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് ഇങ്ങനെ കയറിയാണല്ലോ ഇത് ചെയ്ത് പഠിക്കുന്നത്. ഇപ്പം ലാഞ്ചന പഠിച്ച ഒരു പ്രോസസ്സ് നോക്കുമ്പോൾ അതെങ്ങനെയായിരിക്കും അടുത്ത ഒരാൾക്ക് പറഞ്ഞു കൊടുക്കാവുന്ന ലെവലിലേക്ക് വരുമ്പോൾ അത് എത്രത്തോളം ഈസി ആയിരിക്കും? ഈസി അല്ല, അതാണ് കുറച്ച് ബുദ്ധിമുട്ടാണ്. അത് കാരണമാണ് ഞാനും കുറച്ച് ഐ വോണ്ട് ടു അറ്റ് സം പോയിന്റ് ഐ വോണ്ട് ടു സ്റ്റാർട്ട് ടേക്കിംഗ് ക്ലാസ്സസ് ഓർ ഇത്. പക്ഷേ അതെങ്ങനെയാണ് അത് സിംപ്ലിഫൈ ചെയ്യേണ്ടതെന്ന് ഉള്ളതാണ് ഒരു വലിയ ടാസ്ക്. ഓക്കെ, ലാഞ്ചനേനെ വെന്നിൽ കൂടെയാണ് ഞാൻ പരിചയപ്പെടുന്നത്. ആൻഡ് ഐ ഫീൽ സോ പ്രൗഡ് ടു ഷോക്കേസ് യു ത്രൂ മൈ ചാനൽ. താങ്ക് യു സോ മച്ച് ഫോർ ടേക്കിംഗ് സം ടൈം ഫോർ മൈ ചാനൽ and all the best for your future. Thank you so much. I had so much fun here. It was really good. Thank you.